രാജ്യത്ത് ആശങ്ക ഉയർത്തി ചുമമരുന്ന് മരണം. മധ്യപ്രദേശിലും രാജസ്ഥാനിലുമായി മരിച്ച കുട്ടികളുടെ എണ്ണം 17ആയി. മധ്യപ്രദേശിൽ 3ഉം രാജസ്ഥാനിൽ 1 മരണവുമാണ് സ്ഥിരീകരിച്ചത്. മധ്യപ്രദേശിലെ ചിന്ദ്വാഡയിൽ മരിച്ച ഭൂരിഭാഗം കുട്ടികൾക്കും ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ സാന്നിധ്യമുള്ള കോൾഡ്രിഫ് ചുമമരുന്ന് നിർദ്ദേശിച്ച ഡോക്ടറെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഡോക്ടർ പ്രവീൺ സോണിയെയാണ് അറസ്റ്റ് ചെയ്തത്. കോൾഡ്രിഫ് നിർമ്മാതാക്കളായ ശ്രീസാൻ ഫാർമസ്യൂട്ടിക്കൽസിനെതിരെ നടപടിയെടുക്കാൻ സെൻട്രൽ ഡ്രഗ്സ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷൻ നിർദ്ദേശം നൽകി. തമിഴ്നാട് ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷനാണ് നിർദ്ദേശം നൽകിയത്. കമ്പനിക്കെതിരെ മധ്യപ്രദേശ് സർക്കാർ കേസെടുത്തിട്ടുണ്ട്. കേരളമടക്കം 5 സംസ്ഥാനങ്ങൾ കോൾഡ്രിഫ് നിരോധിച്ചു. രാജ്യത്തെ സ്ഥിതി വിലയിരുത്താൻ കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു. വീഡിയോ കോൺഫറൻസ് വഴിയാണ് യോഗം. ജിതിൻ ചന്ദ്രൻ വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. ജിതിൻ, ഈ ഓരോ മരണവും ആശങ്ക കൂട്ടുന്നതാണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായി മധ്യപ്രദേശിൽ 3 കുഞ്ഞുങ്ങൾ കൂടി മരിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഉത്തരവാദികളിലേക്ക് കൃത്യമായി ചെന്നെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ഏത് രീതിയിലാണ് നടപടികൾ? അജിത, ഈ ചുമമരുന്ന് കഴിച്ചുള്ള കുട്ടികളുടെ മരണങ്ങൾ രാജ്യത്ത് വലിയൊരു ആശങ്കയായി മാറുകയാണ്. മധ്യപ്രദേശിലെ ചിന്ദ്വാഡയിലാണ് ആദ്യം മരണം റിപ്പോർട്ട് ചെയ്തത്. അതൊരു 15 ദിവസം മുൻപായിരുന്നു. അതിനുശേഷം ചിന്ദ്വാഡയിലും ഒപ്പം തന്നെ രാജസ്ഥാനിലെ വിവിധ സ്ഥലങ്ങളിലുമായി കൂടുതൽ കുട്ടികൾ മരണപ്പെടുന്നതാണ് കണ്ടത്. ഇന്നിപ്പോൾ ഒടുവിൽ മധ്യപ്രദേശിൽ 3 മരണവും രാജസ്ഥാനിൽ 2 അല്ലെങ്കിൽ 3 മരണവും കൂടി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇതോടെ മരിച്ച കുട്ടികളുടെ എണ്ണം 17ആയി ഉയർന്നിരിക്കുന്നു. വലിയൊരു ആശങ്ക തന്നെയാണ്. പ്രത്യേകിച്ച് ഈ കഫ് സിറപ്പുകൾ രാജ്യവ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു എന്നതിനാൽ തന്നെ രാജ്യമൊട്ടാകെ ഒരു ആശങ്ക നിലനിൽക്കുന്ന സ്ഥിതിയാണുള്ളത്. എന്താണ് ഈ മരണത്തിന് കാരണം എന്നത് യഥാർത്ഥത്തിൽ വ്യക്തമായി ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. കോൾ ഡിഫ് എന്ന കഫ് സിറപ്പ് കഴിച്ച കുട്ടികളാണ് മരിച്ചിരിക്കുന്നത് എന്നതിനാൽ തന്നെ ആ മരുന്ന് വിതരണം ചെയ്യുന്നതും മറ്റും ഇപ്പോൾ ഓരോരോ സംസ്ഥാനങ്ങളായി നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും നേരത്തെ തന്നെ ഈ മരുന്നുകളുടെ വിതരണം നിർത്തിവെച്ചിരുന്നു. എന്നാൽ ഈ വൃക്ക തകരാറിലായാണ് ഈ കുട്ടികൾ മരിച്ചിരിക്കുന്നത്. ഈ മധ്യപ്രദേശിലും രാജസ്ഥാനിലും എല്ലാം തന്നെ പരിശോധിച്ച ഈ കഫ് സിറപ്പുകളിൽ ചുമമരുന്നുകളിൽ വൃക്ക തകരാറിലാക്കുന്ന ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല എന്നതാണ് ആരോഗ്യ മന്ത്രാലയം നിലവിൽ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ മരണത്തിന് കാരണമായത്? മറ്റെന്തെങ്കിലും വിഷാംശം ഈ കഫ് സിറപ്പുകളിൽ കലർന്നിട്ടുണ്ടായിരുന്നു എന്നതടക്കമാണ് ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയം പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാ സംസ്ഥാനങ്ങൾക്കും നിലവിൽ തന്നെ ആരോഗ്യ മന്ത്രാലയം ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. ഈ കഫ് സിറപ്പുകൾ അത് നിർദ്ദേശിക്കുമ്പോൾ ഡോക്ടർമാരും ഒപ്പം അവ വിതരണം ചെയ്യുമ്പോൾ മരുന്ന് കടകളും ഫാർമസികളും അത് സർക്കാർ മേഖലയിലായാലും സ്വകാര്യ മേഖലയിലായാലും മുൻകരുതൽ എടുക്കണം, പ്രത്യേക ശ്രദ്ധ പുലർത്തണം എന്ന മുൻകരുതൽ നിർദ്ദേശം, ജാഗ്രതാ നിർദ്ദേശം 2 ദിവസം മുൻപ് തന്നെ ആരോഗ്യ മന്ത്രാലയം നൽകിയിരുന്നു. അതിൽ കൂടുതൽ ജാഗ്രതാ നടപടികളിലേക്ക് കൂടി ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയം ഈ ശ്രീസാൻ ഫാർമസ്യൂട്ടിക്കൽസ് എവിടെ ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന കമ്പനിയാണ്? ഈ കമ്പനിക്കെതിരെ ഇപ്പോൾ നടപടി എടുത്തിട്ടുണ്ടല്ലോ. ആ കമ്പനിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. നേരത്തെ രാജസ്ഥാനിലെല്ലാം തന്നെ ഈ മരുന്ന് വിതരണം ചെയ്യുന്നവർക്കെതിരെ ആദ്യം കേസെടുത്തിരുന്നു. അതിൻ്റെ ഒരു അടുത്ത ഘട്ടം എന്ന നിലയിൽ ഈ കമ്പനിക്കെതിരെ തന്നെ കേസെടുത്തിട്ടുണ്ട്. ഈ കമ്പനിക്ക് വിവിധ ഔട്ട്ലെറ്റുകളുണ്ട്. തമിഴ്നാട്ടിലുള്ള ഔട്ട്ലെറ്റിൽ 2 ദിവസം മുൻപ് തന്നെ പരിശോധന നടത്തിയിരുന്നു. അവിടെ നിന്നും ഉള്ള സാമ്പിളുകളടക്കം ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ അധികൃതർ NCDC-യുടെയും മറ്റും ഉദ്യോഗസ്ഥർ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് ആ പരിശോധനാ ഫലം എന്നതാണ് ഇക്കാര്യത്തിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യം. എന്തായാലും ഈ കമ്പനി അധികൃതർക്കെതിരെയുള്ള നടപടികൾ ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ നിർദ്ദേശപ്രകാരം ആരംഭിച്ചിട്ടുണ്ട്. ഈ കമ്പനി വിതരണം ചെയ്ത എല്ലാ ബാച്ച് കഫ് സിറപ്പുകൾക്കും പ്രശ്നമുണ്ടോ എന്നതടക്കം തന്നെ ഇനി പരിശോധിച്ച് വരേണ്ടതുണ്ട്. നേരത്തെ രാജസ്ഥാനിൽ 19 ബാച്ച് മരുന്നുകളാണ് ആദ്യഘട്ടത്തിൽ ആ ചുമമരുന്നുകളാണ് നിരോധിച്ചിരുന്നത്. എന്നാൽ രാജ്യമൊട്ടാകെ തന്നെ ഈ ചുമമരുന്നുകൾ വിതരണം ചെയ്യാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് അതിൽ എത്രത്തോളം മരുന്ന് ബാച്ചുകളിൽ ഈ പ്രശ്നമുണ്ട് എന്നതടക്കം വ്യക്തമാകേണ്ടതുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി എല്ലാ സംസ്ഥാനങ്ങളും ഇപ്പോൾ കൂടുതൽ സംസ്ഥാനങ്ങളെല്ലാം തന്നെ ഈ മരുന്ന് വിതരണം നിർത്തുന്ന നടപടിയിലേക്കാണ്, അത് നിർത്തിവെക്കാൻ താഴേക്ക് നിർദ്ദേശം നൽകുന്ന നടപടിയിലേക്കാണ് പോയിരിക്കുന്നത്. ഒപ്പം 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഒട്ടും തന്നെ ചുമമരുന്ന് നൽകരുത് എന്ന ജാഗ്രതാ നിർദ്ദേശം 2 ദിവസം മുൻപ് തന്നെ ആരോഗ്യ മന്ത്രാലയം നൽകിയിരുന്നു. 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്കും ഈ ചുമമരുന്നുകൾ ശുപാർശ ചെയ്യുന്നില്ല. അവർക്കും ഈ ചുമമരുന്ന് ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ നൽകരുത് എന്ന ജനങ്ങൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശവും ആരോഗ്യ മന്ത്രാലയം നൽകിയിട്ടുണ്ട്. എന്തായാലും നിയമ നടപടികൾ കൂടി ആരംഭിച്ചിരിക്കുകയാണ്.
എന്നുള്ളതാണ് ഒരു അതായത് ഈ കോൾ ഡ്രിഫ്, ഈ 17 കുട്ടികളുടെ മരണത്തിനും ഇടയാക്കിയത് ഈ കോൾ ഡ്രിഫ് ആണെന്നാണോ ഇതിനോടകം കണ്ടെത്തിയിട്ടുള്ളത്? നമുക്കറിയാം, കുഞ്ഞു കുട്ടികളാണ്, അവർക്ക് പെട്ടെന്ന് ഈ ജലദോഷവും ചുമയും ഒക്കെ വരും. അപ്പോൾ അവർക്ക് കൊടുക്കാവുന്നത് പലപ്പോഴും ഈ തരത്തിൽ കഫ് സിറപ്പുകളൊക്കെയാണ് കൊടുക്കാറ്. അപ്പോൾ വലിയ ആശങ്ക രക്ഷിതാക്കൾക്കൊക്കെ, കുഞ്ഞുങ്ങളുള്ള രക്ഷിതാക്കൾക്കൊക്കെ ഉണ്ടാക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ തരത്തിലുള്ള അധിക ജാഗ്രതാ നിർദ്ദേശം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നൽകുന്നുണ്ട്? കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ജനങ്ങൾക്കായി നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളിൽ, ജാഗ്രതാ നിർദ്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക്, 2 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ചുമ മരുന്നുകൾ ഒന്നും തന്നെ നൽകരുത് എന്നതാണ്. ചുമയ്ക്കും ജലദോഷത്തിനും 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് മരുന്നുകൾ നൽകേണ്ടതില്ല, അത് സ്വാഭാവികമായി തന്നെ സുഖപ്പെട്ടുകൊള്ളും എന്നാണ് ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നത്. 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്കും ചുമ മരുന്നുകൾ അല്ലെങ്കിൽ ജലദോഷത്തിനുള്ള മരുന്നുകൾ, ആ ഗണത്തിൽപ്പെടുന്ന മരുന്നുകൾ അഭികാമ്യമല്ല, അത് ശുപാർശ ചെയ്യുന്നില്ല ആരോഗ്യ മന്ത്രാലയം. എങ്കിൽ പോലും അത് നൽകേണ്ട ഒരു സ്ഥിതി ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വളരെ ശ്രദ്ധാപൂർവം കുട്ടികളെ നിരന്തരം നിരീക്ഷിച്ച ശേഷം മാത്രമേ നൽകാവൂ എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മധ്യപ്രദേശിലെല്ലാം തന്നെ മരണങ്ങൾ ഉണ്ടായത് ഈ കുട്ടികൾക്ക് ഈ ചുമമരുന്ന് നൽകുമ്പോൾ ആദ്യം കുട്ടികൾ അബോധാവസ്ഥയിലേക്ക് പോകുന്നു, തുടർന്ന് ഏറെ നേരം ഈ അബോധാവസ്ഥ നീളുന്നു, പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ആണ് 4-5 ദിവസത്തിന് ശേഷമാണ് പല കുട്ടികളും മരിച്ചിട്ടുള്ളത്. അതായത് ഈ ചുമമരുന്ന് നൽകുമ്പോൾ തന്നെ പെട്ടെന്ന് കുട്ടികൾ അബോധാവസ്ഥയിലേക്ക് പോകുന്ന സ്ഥിതിയാണ് നമ്മൾ മധ്യപ്രദേശിലും രാജസ്ഥാനിലും കണ്ടത്. അത് ഒരു വളരെ അപകടകരമായ സ്ഥിതി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ ചുമമരുന്നുകൾ നൽകുമ്പോൾ പ്രത്യേകിച്ച് എല്ലാവരും ഒരു മുൻകരുതൽ എടുക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഈ ചെറിയ കുട്ടികൾക്ക്, 2 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒട്ടും തന്നെ ചുമ ജലദോഷ മരുന്നുകൾ നൽകാൻ പാടില്ല. 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്കും അത് നൽകാതിരിക്കുന്നതാണ് നല്ലത് എന്നതാണ് ആരോഗ്യ മന്ത്രാലയം ജനങ്ങൾക്കായി നൽകുന്ന മുന്നറിയിപ്പ്. ശരി, വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ചെറിയ കുഞ്ഞുങ്ങളുള്ള രക്ഷിതാക്കളൊക്കെ ഈ നിർദ്ദേശങ്ങൾ കേൾക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.